നമസ്കാരം. സത്യത്തിന്റെ നേർക്കാഴ്ച മന്ത്രാ ന്യൂസിലേക്ക് സ്വാഗതം. കൊറോണ കാലത്തും സമരതീക്ഷ്ണതയുടെ യവ്വനം ശ്രീജിത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ തന്നെ. കാലമിത്ര കഴിഞ്ഞിട്ടും നീതി ലഭിക്കാത്ത ശ്രീജിത്ത് കോവിഡ് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന ഈ പ്രതിഷേധം അയാളെ അപകടത്തിലേക്ക് തള്ളിവിടുകയല്ലേ ചെയ്യുന്നത്? കേരളത്തിലെ സമസ്ത മേഖലകളും ആളുകളും സാമൂഹിക അകലം പാലിച്ചും മാസ്കുകൾ ധരിച്ചും മറ്റും കൊറോണയെ ചെറുക്കാൻ തങ്ങളാൽ കഴിയുന്ന പ്രവൃത്തികൾ ചെയ്ത ദിവസങ്ങൾ തള്ളി നീക്കുമ്പോൾ ആളുകളുടെ സഞ്ചാരപാതയായ ഒരു പൊതുസ്ഥലത്ത് യാതൊരു തരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ രാവും പകലും ഒരു യുവാവ് ചിലവഴിക്കുക എന്നത് നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. സ്വന്തമായി വീടും ബന്ധുക്കളും ഒക്കെ ഉണ്ടെന്ന് അദ്ദേഹം തന്നെ പറയുന്ന സാഹചര്യത്തിൽ സ്വന്തം വീട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സുരക്ഷിത സ്ഥാനത്തേക്കോ ശ്രീജിത്തിനെ മാറ്റേണ്ടത് അത്യന്താപേക്ഷിതമായിരിക്കുകയാണ്. കാരണം ദിനം പ്രതി വളരെയധികം ആളുകൾ വന്നുപോകുന്ന ഈ പൊതുസ്ഥലത്ത് ചിലവഴിക്കുന്നത് മൂലം ഇദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ കോവിഡ് പോസിറ്റീവായാൽ അത് മറ്റുള്ളവരിലേക്ക് പടർന്നു പിടിക്കാനും വളരെയധികം അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതിനും ഇടയാകുന്നു. ലോക്ക്ഡൌൺ നിയമങ്ങളെ അപ്പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനമാണ് ഇപ്പോൾ ശ്രീജിത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതിനായി എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ കേരള ജനതയായിരിക്കും അത് ഒന്നാകെ ബാധിക്കാൻ പോകുന്നത്. കൂടുതൽ വാർത്തകൾക്കും നേരിൻ്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വെബ്സൈറ്റ് സന്ദർശിക്കുക.